ഷാജി നമ്മുടെ ബില്ല് എത്രയേ? 6500 രൂപ ചോയട്ടാ. എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടാ. നിങ്ങളുടെ ബില്ലൊക്കെ അങ്ങനെ ചെയ്യോ ജോയേട്ടാ. ജോസഫേട്ടൻ ഞാൻ പോവാട്ടാ. ജോസഫേട്ടൻ കയ്യാഴും പോയിക്ക, ഞാൻ പറഞ്ഞോളാം. ഞാൻ നിക്കണ മത്തേട്ടാ. വേണ്ട, ദേഹം പൊക്കോ, ഞങ്ങളിപ്പോ ഇറങ്ങും. ആ ശരി. മത്തയ്യണ്ട കാറിന്റെ വർക്കെല്ലാം കഴിഞ്ഞതാ, ദേഹം വിട്ടോ, അപ്പൊ പോയി വന്നിട്ട് കാണാം. ഓക്കെ ഓക്കെ. ജോസ്ഫേ, എന്താ എന്റെ വണ്ടിയിലെ പണി? പണിയൊക്കെ നേരത്തെ കഴിഞ്ഞു മത്തേട്ടാ. ഓ, ഞങ്ങൾക്ക് നാളെ രാവിലെ ട്രിവാൻഡ്രം പോവാനുള്ളതാ. ഷാജി, എവിടെ എന്റെ ബില്ല്? ബില്ലൊക്കെ ശരിയാക്കി വെച്ചിട്ട് മത്തായേട്ടാ. മത്തായേട്ടാ, എന്നാ ഞങ്ങൾ പൊക്കോട്ടെ, വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാണ്ട്. നിങ്ങൾ പൊക്കോ. അല്ല ജോസ്ഫേ, മുമ്പ് ഞാനിവിടെ വരുമ്പോ നിന്റെ മകനിവിടെ കാണാറുണ്ടല്ലോ, അവനിപ്പോ എവിടെയാ? അവൻ ചെറുമാസായിട്ടേ ബോംബെയിൽ ഒരു ബാർജിലാ. ബാർജിലോ? കടലിനടിയിലേ. ഈ പൈപ്പ് ലൈൻ വർക്കോ മറ്റോ എന്തെന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല മത്തായിട്ടാ. ബാർജിലൊക്കെ ജോലി കിട്ടാന്ന് പറഞ്ഞാലേ അടിപൊളിയാട്ടോ. ജോസ്ഫേട്ടാ, നമുക്കന്ന് വിട്ടാലോ? എന്നാ ശരി, പോവാം. ഷാജി, ഞങ്ങൾ പോവാണേ. ശരി ജോസഫേട്ടാ. മറിയാമേച്ചി, ദാ ജോസഫേട്ടനും മണിയേട്ടനും എത്തിയിട്ടാ. മറിയാമേച്ചി എവിടെ പോയി? അമ്മാമ്മയുടെ പ്രാർത്ഥനയുടെ സമയമായോണ്ട് മറിയാമേച്ചി അമ്മാമ്മയും പ്രാർത്ഥിക്കുക. ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും. പഠിക്കാണോ? എന്താ പണിയെന്ന് നേരം വൈകിയേ? രണ്ടു വണ്ടിയിൽ പണിയുണ്ടായിരുന്നു, അതാ വൈകിയേ. അമ്മാമ്മ എവിടെ? അമ്മാമ അകത്തുണ്ട്. മോൾക്ക് നാളെ ക്ലാസ് ഉണ്ട്, ഞങ്ങൾ പോകുന്നു. മോനെ, എന്റെ മരുന്ന് മേടിച്ചില്ലേ? മോനെ, തൃശ്ശൂരിന്ന് ഗ്രേസി വിളിച്ചിരുന്നു. അവരുടെ രണ്ടാമത്തെ മോണ്ട കല്യാണം ഈ ഞായറാഴ്ച. അവർക്ക് എന്തേലും കൊടുക്കണ്ടേ മോനെ? കുളിച്ചിട്ട് വരാം. ഭക്ഷണം എടുത്ത് വെക്കട്ടെ. മധ്യകേരളത്തിലും വടക്കൻ കേരളത്തിലും ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ വടക്കൻ കേരളത്തിലെ 5 ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. ഇടിമിന്നലിനും ശക്തമായ കാറ്റോടുകൂടിയ മഴയ്ക്കുമാണ് സാധ്യത. ശക്തമായ മുംബൈ ബാർജ് അപകടത്തിൽ ഒരു മലയാളി കൂടി മരിച്ചു. തൃശൂർ സ്വദേശി അർജുനാണ് മരിച്ചത്. ഇതോടെ അപകടത്തിൽ മരിച്ച മലയാളികൾ നാലായി. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നു വിശദാംശങ്ങളുമായി. രണ്ടു മലയാളികൾ ഉൾപ്പെടെ 6 പേരെ കാണാതായിട്ടുണ്ട്. അതിൽ ഒന്ന് എറണാകുളം സ്വദേശി ബഷീറിന്റെ മകൻ മൻസൂർ, മറ്റൊന്ന് കോഴിക്കോട് സ്വദേശി ജോസഫിന്റെ മകൻ അലക്സ്. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. അയ്യോ ദൈവമേ, എന്റെ മോൻ എന്താ പറ്റിയേ? ഞാൻ എന്തായി കേക്കണേ? നീയൊന്നും മിണ്ടാണ്ടിക്ക്, നിന്റെ പാട് കണ്ടാ തോന്നു എന്റെ മോനെ. എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട, മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്. എന്താ മോനെ, എന്താ പ്രശ്നം? അമ്മേ, നമ്മുടെ അലക്സ് മോൻ എന്തോ പറ്റിയുണ്ട്. ഈ ചേട്ടൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തു പറയാൻ? നീ കേട്ടതിനല്ലേ ഞാനും കേട്ടത്. മോനെ, നീ ആരോടെങ്കിലും ഒന്ന് ഫോൺ വിളിച്ച് ചോദിക്കേ. ഞാൻ ഈ രാത്രിയിൽ ആരെ വിളിക്കാനാണ്? പ്ലീസ് ഒന്ന് പോയി തരോ, പ്ലീസ്. യെശയ്യാവിന്റെ പുസ്തകം 43:5.
ആരാ നീ? എന്താ ജോസഫേ, നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കേ. നിങ്ങൾ ആരാന്നല്ല ചോദിച്ചത്? ജോസഫേ, നിന്റെ വർക്ക്ഷോപ്പിലെ പണിയൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയേ. നീ എന്തിനാ പേടിക്കുന്നത്? വേഗം പോയി ആ വാതിൽ തുറക്ക്. എന്താ മോനെ മഴ കൊണ്ട് നിൽക്കണേ? പോയി തല തോർത്ത്. അല്ല, ഞാൻ പോയി തോർത്തെടുത്ത് വരാം. യശയാവിൻ്റെ പുസ്തകം 43:5. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.